അതാ നമ്മുടെ ഒരു മുളകാണിത്, നമ്മുടെ പച്ചമുളകാണ് കേട്ടോ, ഇല്ല പച്ചമുളകാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഈ പോട്ടൊന്ന് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഞാൻ ഇവിടെ വയ്ക്കുകയാണ്. ഈ പോട്ട് പതിയെ പൊക്കി നോക്കി കഴിഞ്ഞാൽ കണ്ടാവും അടിയിൽ വെള്ളം. ഈ ചകിരി നമ്മൾ ചൂടിക്കയർ ഉപയോഗിച്ച് ആ വെള്ളം ചെയ്യും ചെടികളുടെ മുകളിലേക്ക് ആവശ്യത്തിന്, ചെടികളുടെ ഈർപ്പം എത്രയാണോ ആ ആവശ്യത്തിന് വലിച്ചെടുക്കും. ഇനി നമുക്ക് ഈ മണ്ണ് നോക്കാം. ഇതാണ്ടോ മണ്ണിൽ ഈർപ്പം നിലനിൽക്കുന്നുണ്ട്, ചെടികൾക്ക് ആവശ്യത്തിനുള്ള ഈർപ്പം നിലനിൽക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു തരാം. ഇങ്ങനെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെടികൾക്ക് വെള്ളം കൊടുക്കുന്ന സമയത്ത് ഒരു കാര്യം എപ്പോഴും അറിയേണ്ടതുണ്ട്. ഈ വെള്ളം നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ കൊടുത്ത വളങ്ങളുടെ മൂലങ്ങൾ ഇതുപോലെ തന്നെ നഷ്ടപ്പെടും ഈ വെള്ളത്തിൻ്റെ കൂടെ. അത് വെള്ളത്തിൻ്റെ കൂടെ ഇങ്ങനെ പോയിട്ട് നമ്മുടെ ഇവിടെ ഈ സ്റ്റോറേജിനകത്ത് അവ നിൽക്കും, പുറത്ത് പോകുന്നില്ല. ഇനി നമ്മുടെ കേരളമാണ്, മഴയുള്ള സംസ്ഥാനമാണ്. ഇപ്പോൾ മഴയില്ല, എന്നാലും മഴയുള്ള സംസ്ഥാനമാണ്. അപ്പോൾ ഇങ്ങനെ വെള്ളം ഇതിനകത്ത് നിന്നാൽ മാത്രം പോരല്ലോ, മഴ അധികമായി പെയ്തു കഴിഞ്ഞാൽ ഈ വെള്ളം പുറത്ത് പോകണം. അപ്പോൾ എന്ത് ചെയ്യും? അതിനുള്ള ഫെസിലിറ്റി ഇവിടെ കണ്ടോ, ഒരു വാള് ഇതൊന്ന് സൂം ചെയ്ത് കാണിച്ചത്.